ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു സബീസ് മലയാളം റെസിപ്പി ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് ആണ് നമ്മുടെ ബോണ്ടി ചോക്ലേറ്റ് ആണ് ആണ് ഈസി ആയിട്ട് നമ്മുടെ തയ്യാറാക്കാൻ പോകുന്നത് അതിന് നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ആവശ്യമാണ് അതിന് നമുക്ക് കുറച്ച് തേങ്ങ എടുക്കുക അതിൻ്റെ ചിരട്ടയൊക്കെ മാറ്റിയിട്ട് തേങ്ങയുടെ സ്കിന്നൊക്കെ ഒന്ന് കളയണം എന്നിട്ട് ഇതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രമായിട്ട് എടുക്കുക നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം ഇനി ബാക്കിയുള്ളത് മുഴുവൻ നമുക്കിതുപോലെ ചെയ്തെടുക്കാം എന്നിട്ടത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക എന്നിട്ടതൊന്ന് പൊടിച്ചെടുക്കണം ഇത് നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക എന്നിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം ഇതിനകത്തുള്ള നനവൊക്കെ പോയി കിട്ടിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം കളർ ചേഞ്ച് ആവരുത് അതിന് വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഇതവിടെ തയ്യാറായിട്ടുണ്ട് 15 മുതൽ 20 മിനിറ്റ് വരെ ആകുമ്പോഴേക്കത് തയ്യാറായി കിട്ടും ഇനി ഇതിൽ നിന്ന് 2 കപ്പ് കൊക്കനട്ട് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട് നമുക്ക് 1/2 മുതൽ 3/4 കപ്പ് വരെ കണ്ടൻസ് മിൽക്ക് ആവശ്യമാണ് അവിടെ മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത് കുറേശ്ശിയായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം ഒട്ടും കൂടി പോവരുത് ഇതിൻ്റെ ഒരു പാകം നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് കുഴച്ച് നോക്കാം എന്നിട്ട് ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ മോൾഡിലേക്ക് വെച്ച് കൊടുക്കുക മുഴുവനായിട്ടതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക അതല്ലെങ്കിൽ ഇത്തിരി വെയിറ്റുള്ള സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവരുത് അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക ഇനി 1 മണിക്കൂർ നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇനി നമ്മളിത് ഓരോന്ന് എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് വലുതോ ചെറുതായിട്ടാണെങ്കിൽ ചെറുതായിട്ട് ഉണ്ടാക്കാം വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്തുക ഇനി ഒരു പ്ലേറ്റിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക പിന്നെ 1 കപ്പ് വൈറ്റ് മിൽക്ക് ചോക്ലേറ്റ് ആണ് വൈറ്റ് ചോക്ലേറ്റ് അല്ല സോറി മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിലിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക എന്നിട്ട് നേരെ ബട്ടർ പേപ്പറിലേക്ക് വെച്ചു കൊടുക്കുക ഇനി ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് നമുക്ക് ഫ്രീസറിലാണെങ്കിൽ 1-5 മിനിറ്റ് മതി പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 10-15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ 10-15 മിനിറ്റ് ആകുമ്പോഴേക്ക് നമുക്കത് സെറ്റാക്കി എടുക്കാം അപ്പോൾ ഈസി ആയിട്ട് നമുക്കിവിടെ ബോണ്ടി ചോക്ലേറ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഞാനിപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണ് അപ്പോൾ 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കത് സെറ്റായി കിട്ടിയിട്ടുണ്ട് അടിപൊളി ബോണ്ടി ചോക്ലേറ്റ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് താങ്ക്സ് ഫോർ വാച്ചിങ്